ഹലോ, വെൽക്കം ബാക്ക് ടു ഹനാസ് കിച്ചൺ വേൾഡ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ പോപ്പുലറായ ഒരു അറബിക് ഡിഷാണ്. ഇതൊരു റൈസ് റെസിപ്പിയാണ്, മക്ലൂബ. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പമുള്ള ആ കുഞ്ഞു ബെല്ലൈക്കണം ഒന്ന് പ്രസ് ചെയ്യണേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ക്യാപ്സിക്കോ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് അറബിക് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ആക്കിയെടുക്കാം. ഇനി കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡറാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സാൾട്ടും ചേർത്ത് കൊടുത്തു. ഇനി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ്റെ പീസസ് മസാലയിൽ നന്നായി കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ മാറിയിട്ട് വൈറ്റ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ, കുരുമുളക്, ഏലക്ക, പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് അറബിക് സ്പൈസസും അതോടൊപ്പം തന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വെച്ച് കുക്കാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ചിക്കൻ്റെ പീസസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ പീസസൊക്കെ ഇതിന്ന് ഇതുപോലെ കോരി മാറ്റാം. ഞാൻ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് ഇത് കഴുകിയിട്ട് 1 അവർ സോക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഞാൻ 2 കപ്പ് റൈസിന് 4 കപ്പ് വെള്ളം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, അത് 4 കപ്പ് ഉണ്ടോ എന്ന് മെഷർ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അത് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് അടച്ചു വെക്കാം. ഇന്ന് റൈസ് കുക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ബ്രിഞ്ചിൻ്റെ പുറം ഭാഗമാണ്. ഇതുപോലെ കട്ടാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ കട്ടാക്കുന്നത് ആ ഒരു ഫ്ലവർ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ക്യാപ്സിക്കോ, പൊട്ടാറ്റോ, ഓനിയൻ, ടൊമാറ്റോ, ബ്രിഞ്ചൽ, കോളിഫ്ലവർ ഇതൊക്കെ ഈ വെജിറ്റബിൾസൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് കട്ടാക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ടൊമാറ്റോ പ്യൂരിയാണ്. ഇതിനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. ടൊമാറ്റോ പ്യൂരി ചൂടായതിനു ശേഷം കുറച്ച് സാൾട്ടും ബ്ലാക്ക് പെപ്പർ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഒന്ന് മിക്സാക്കി എടുക്കാം. 1 സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് നന്നാക്കി മിക്സാക്കി എടുക്കാം. കുറച്ച് അറബിക് സ്പൈസസും ചേർത്ത് കൊടുക്കുകയാണ്. ടൊമാറ്റോ പ്യൂരി എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ പ്യൂരി മിക്സ് റെഡി ആയിട്ടുണ്ട്. നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഇത് ചിക്കനാണ്, പിന്നെ ഇത് വെജിറ്റബിൾസാണ്. ഇത് നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തത്, ഇത് നമ്മൾ ബ്രിഞ്ചലിൻ്റെ ആ പുറം ഭാഗത്തുള്ള തോല് മാത്രം ഇതാക്കിയത്. പിന്നെ ഇത് ബ്രിഞ്ചലിൻ്റെ അകത്തുള്ള ഭാഗങ്ങൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് ക്യാപ്സിക്കോ, കോളിഫ്ലവർ, ഓനിയൻ, ടൊമാറ്റോ ഇതൊക്കെ ഫ്രൈ ചെയ്തതാണ്. കോളിഫ്ലവർ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് വീണ്ടും ഫ്രൈ ചെയ്തെടുത്തു. അതൊക്കെയാണ്, ഇതൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കേട്ടോ. ഇനി നമുക്ക് റൈസ് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഇത് പിന്നെ നമ്മുടെ ടൊമാറ്റോ പ്യൂരിയാണ്.
മിക്സ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടില്ലേ, ആ ചുമ്മാച്ചപ്പിറ്റി മിക്സാണ്. ഇത് റൈസ് രണ്ട് ഈക്വൽ പാർട്ടായിട്ടുള്ള ആക്കി മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചുമ്മാച്ചപ്പിറ്റി ചേർത്ത് കൊടുക്കാം, മറ്റേതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടേമറിക് പൗഡറും ചേർത്തിട്ട് യെല്ലോ കളറാക്കി എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്നിലേക്ക് ചുമ്മാച്ചപ്പിറ്റി ചേർത്തിട്ട് നമ്മുടെ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ അടിഭാഗത്ത് തണുത്തപ്പോഴെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രിഞ്ചലും പൊട്ടാറ്റോയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ബേസ് അതാണ്. അതിന് മുകളിലായിട്ട് നമ്മൾ ചിക്കൻ്റെ പീസസ് വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിൽ കോളിഫ്ലവർ, ക്യാപ്സിക്കോ, ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കോളിഫ്ലവറും ക്യാപ്സിക്കോയും ആ വെജിറ്റബിൾസ് വെച്ച് കൊടുത്തു. അതിന് മുകളിൽ നമ്മൾ റെഡ് കളർ റൈസ്, ടൊമാറ്റോ പ്യൂരി ചേർത്തിട്ടുള്ള റെഡ് കളർ റൈസാണ് അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അത് മുഴുവനായിട്ടും അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ ക്യാപ്സിക്കോ, പിന്നെ ടൊമാറ്റോ, ഓനിയൻ, ആ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, കോളിഫ്ലവർ, അതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ നോർമൽ ആയിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള നമ്മുടെ റൈസ് ഫുള്ളും ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തു. ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റിൽ ചെറിയ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കണം, എങ്കിൽ മാത്രമേ ഉള്ളൂ ആ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റൊക്കെ റൈസിലേക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു അപ് സൈഡ് ടു ഡൗൺ മോഡൽ റൈസാണ്, ഇതിൻ്റെ മുകൾ ഭാഗം താഴെയായിട്ട് വരണം. അതിനായിട്ട് നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് കമത്തിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ദാ അപ്പോൾ ദാ നമ്മുടെ മക്ലൂബ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അറബിക് റൈസാണിത്. വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തിയും ആണ്, പിന്നെ ഇതൊരു അപ് സൈഡ് ഡൗൺ മോഡലാണെന്ന് പറഞ്ഞു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, ഇതാ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.